ഒരു ഹുണ്ടായി ഇയോണിൻ്റെ സ്റ്റിയറിംഗ് കോളം ഫുള്ള് പീസാക്കിയേക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ജസ്റ്റ് സൗണ്ടായിട്ട് അഴിച്ചാണ്. അപ്പോൾ ഈ രണ്ട് എൻഡി വരുന്നൊരു ബയറിംഗ് ഉണ്ട്, ആ ബയറിംഗ് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി അഴിച്ചേക്കുന്നതാണ്. ഈ സൗണ്ടല്ലേ. ഈ ഒരൊറ്റ ബയറിങ് കാണിക്കുന്ന വിഷയം കേട്ടോ ആ കേട്ട സൗണ്ട്. അപ്പോൾ പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടർ കയറി വരുന്ന മില്ലിങ്ങാണ് ഈ കാണുന്നത്. അപ്പം മോട്ടർ വർക്കാവുന്ന സമയത്ത് ഈ ബയറിങ്ങിൻ്റെ സൗണ്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് റീപ്ലേസ് ചെയ്ത് കഴിയുമ്പോൾ വണ്ടിയുടെ കംപ്ലയിൻറ്റ് മാറും. അപ്പോൾ ഈ പിനിയനെ വരുന്ന ബയറിങ് നമ്മൾ പുതിയത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതിനൊരു 600 രൂപ അടുത്ത് വിലയായിട്ടുള്ളൂ. അഴിച്ചെടുക്കുന്ന ബയറിങ്ങിൽ തന്നെ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, 6001, 6002. അപ്പോൾ ആ ടൈപ്പ് ബയറിങ് മേടിച്ച് മാറുക. അത് മാറിക്കഴിഞ്ഞ് ഇത് കേട്ടോ ഫുള്ള് സൗണ്ട് കാര്യങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് സ്റ്റിയറിംഗ് കോളം അസംബ്ലി മാറേണ്ട കാര്യമില്ല. ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ വണ്ടി.